ഒരു കളിമണ്ണ് മനോഹരമായി രൂപാന്തരപ്പെടുന്നത് നാം കണ്ടിട്ടുണ്ട്. വെളിമ്പ്രദേശത്ത് നിലത്ത് കിടക്കുന്ന കളിമണ്ണ് രൂപാന്തരപ്പെട്ട് കഴിയുമ്പോൾ അതിന് രൂപഭംഗിയും പിന്നെ ഉപയോഗപ്രദമാകുന്ന പാത്രങ്ങളുമായി വീടുകളിലെ അടുക്കളയിലും ഷോക്കേസസിലുമായി സ്ഥാനം ലഭിക്കുന്നു. കളിമണ്ണിന് സ്വയം മാറാൻ കഴിയില്ല, അതിനുള്ള ശക്തി കുശവൻ്റെ കൈകളിലാണ്. പ്രവാചകനായ യെശയ്യാവ് പറയുന്നതത്രേ 64:8 വാക്യം. വി ആർ ദി ക്ലേ ആൻഡ് ദൗ അവർ പോട്ടർ ആൻഡ് വി ഓൾ ആർ ദി വർക്ക് ഓഫ് ദൈ ഹാൻഡ്. ഞങ്ങൾ കളിമണ്ണും നീ ഞങ്ങളെ മനയുന്നവനും ആകുന്നു. ഞങ്ങളെല്ലാവരും നിൻ്റെ കൈപ്പണിയത്രേ. അതിനർത്ഥം നമ്മുടെ ജീവിതകാലം മുഴുവനും ഹോപ്പ്ലെസ് പ്രതീക്ഷയില്ലാത്തവരായി ജീവിക്കണമെന്നല്ല. നമുക്കൊരു കുശവനുണ്ട്. ഹി ഗീവ് ഹോപ്പ് ടു ഹോപ്പ്ലെസ്. അവിടുന്ന് പ്രതീക്ഷയില്ലാത്തവർക്ക് പ്രതീക്ഷ നൽകുന്നു. ഒരു കാര്യം മാത്രം നാം ചെയ്യേണ്ടതുണ്ട്. കുശവൻ തൻ്റെ കയ്യിലെ കളിമണ്ണിനെ രൂപപ്പെടുത്തി ഒരു മാനപാത്രമാക്കുന്നത് വരെ കളിമണ് എങ്ങനെയാണോ കുശവൻ്റെ കയ്യിലിരിക്കുന്നത്, അതുപോലെ ചോദ്യം ചെയ്യാതെ നമുക്കവൻ്റെ കയ്യിൽ വഴങ്ങിക്കൊടുക്കാം. ഒരുപക്ഷേ നാം ഒരു ദരിദ്ര കുടുംബത്തിലായിരിക്കാം ജനിച്ചത്. നല്ല മാതാപിതാക്കന്മാർ നമുക്ക് കിട്ടിയിട്ടുണ്ടാകുകയുമില്ല. വല്ലാത്തൊരു പശ്ചാത്തലത്തിൽ വളർന്നു എന്ന കാരണത്താൽ നമ്മുടെ കുശവനും നമ്മെ രൂപപ്പെടുത്താതിരിക്കുവാൻ അതൊന്നും ഒരു തടസ്സമാകുന്നില്ല. മദ്യപാനികളുടെയും അടിമകളുടെയും കുടുംബത്തിൽ നിന്നാണ് നിങ്ങൾ വരുന്നതെങ്കിൽ നിങ്ങൾക്കൊരിക്കലും സ്വാതന്ത്ര്യം കിട്ടുകയില്ല എന്ന് പറവാൻ അതൊന്നും ഒരു കാരണമാകുന്നില്ല. ലോകം മാലിന്യമായി കാണുന്നതിനെ കുശവനാം കർത്താവ് ഒരു നിധിയായി കാണുന്നു. ലോകം ത്യജിച്ചതിനെ കർത്താവ് നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നു. സ്വയം മാറാനുള്ള നമ്മുടെ ശ്രമം നിർത്തിയിട്ട് ദൈവത്തിന് കീഴടങ്ങുമ്പോൾ യഥാർത്ഥവും ശാശ്വതവുമായ മാറ്റം നമ്മിൽ സംഭവിക്കുന്നു. അവരെക്കുറിച്ചാണ് പൗലോസ് അപ്പോസ്തലൻ ഇങ്ങനെ പറയുന്നത്, വിശുദ്ധവും ഉടമസ്ഥന് ഉപയോഗവുമായി നല്ല വേലയ്ക്കൊക്കെയും ഒരുങ്ങിയിരിക്കുന്ന മാനപാത്രം പോലെ. ഹാവ് എ ബ്ലെസ്ഡ് ഡേ.